ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പം പിന്നെ നമുക്ക് ബ്ലോഗ്സ് എങ്ങനെ എഴുതാം, ബ്ലോഗ്സ് എങ്ങനെ എഴുതാം എന്നല്ല, എന്തിനാണ് ഇത് ബേസിക്കലി ചെയ്യുന്നതും എന്താ അതിൻ്റെ മെത്തേഡുമാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്ന ഒരു സെറ്റ് ഓഫ് ഈ എക്സ്പെരിമെൻറ്റിൽ നമ്മളൊരു സെറ്റ് ഓഫ് മലയാളം ടെക്സ്റ്റ് എടുത്തിട്ട്, ന്യൂസ് പേപ്പർ ടെക്സ്റ്റ് എടുത്തിട്ട്, ബേസിക്കലി വിക്കിയിലുള്ള ഡേറ്റ മലയാളം ടെക്സ്റ്റിനെ നമ്മളൊരു മോഡലിൽ ട്രെയിൻ ചെയ്യുന്നു. ആ ട്രെയിൻ ചെയ്തിട്ട് ആ മോഡലിനെ വെച്ചിട്ട് നമ്മൾ മലയാളം ന്യൂസിനകത്തിൽ അത് സ്പോർട്സ് ആണോ ബിസിനസ് ആണോ അത് ക്ലാസിഫിക്കേഷൻ ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്തുകൊണ്ട സമയത്ത് നമ്മളിപ്പം കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഈ വേർഡ്സിനെ നമ്മൾ നമ്പേഴ്സിലാക്കുമ്പം അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലാണോ ഇതിൻ്റെ ബിഹൈൻഡ് ദ സീൻസ് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് പഠിക്കാൻ വേണ്ടി നമ്മളൊരു ബ്ലോഗ് തിരഞ്ഞെടുത്തു. ആ ബ്ലോഗിൽ നമ്മൾ കുറച്ച് ആദ്യം കുറച്ച് ഇൻട്രൊഡക്ഷൻ കവർ ചെയ്തു. ഇന്ന് നമ്മൾ അതിൻ്റെ കണ്ടിന്യൂ ചെയ്തിട്ട് ഇതിനെ നമുക്ക് എങ്ങനെ മലയാളത്തിലാക്കാം, എന്തിനാണ് ചെയ്യുന്നതെന്ന് എനിക്കിപ്പോൾ അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം, ഇപ്പോൾ എങ്ങനെ അതിൻ്റെ അപ്രോച്ചസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത്, അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പറയുന്നത്, ഒരു സെനാരിയോ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ആ സെനാരിയോയിൽ സപ്പോസ് നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു സർവേ എടുക്കുന്നു. ആ പേഴ്സണാലിറ്റിയുടെ സർവേയിൽ ഇത്രയും കമ്പോണൻസ് വെച്ചിട്ട് അതിൻ്റെ 100 ഇത്ര വെച്ചിട്ട് നമ്മൾ ഓരോ ഇപ്പോൾ കോൺഷ്യസ്നെസ്, അഗ്രിയബിൾനെസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സർവേ എടുക്കുന്നു. എന്നിട്ട് എക്സ്ട്രാവേർഷൻ ആണോ ഇൻട്രോവേർഷൻ ആണോ എന്നുള്ള രണ്ട് വേരിയബിൾസ് ആണ്. അതിൻ്റെ പോയിൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ ഈ കൊടുത്തേക്കുന്ന സർവേ വെച്ചിട്ട് നമ്മൾ ബേസിക്കലി നമ്മളൊരു ടെക്സ്റ്റിന് ഇപ്പം ഒരാളെ എങ്ങനെ നമ്പേഴ്സ് വെച്ചിട്ട് ഇവാലുവേറ്റ് ചെയ്യാന്നുള്ള ഒരു എക്സാമ്പിളാണിത്. അപ്പോൾ എക്സ്ട്രാവേർട്ടിന് ഇത്ര പോയിൻറ്റ്സ് ആ സർവേ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പം ഈ 0 to 100 കുറച്ചുകൂടെ -1 എനിക്കൊന്ന് നോർമലൈസ് ആക്കാന്ന് തോന്നുന്നു. എന്നിട്ട് നമുക്ക് ഈ 38 കുറച്ചുകൂടെ ചെറിയ നമ്പേഴ്സിലാക്കാം. എന്നിട്ട് ഒന്നിൽ കൂടുതൽ, ഇപ്പോൾ ഇതൊരു എക്സ്ട്രാവേർഷൻ എന്ന് പറഞ്ഞൊരു ആട്രിബ്യൂട്ടാണ്. ഈ എക്സ്ട്രാവേർഷന് പകരം ഒന്നിൽ കൂടുതൽ ആട്രിബ്യൂട്ട്സ് നമ്മളിങ്ങനെ നമ്പേഴ്സ് ആക്കിയെന്നെങ്കിൽ ഒരു എക്സ് ആക്സിസ് വൈ ആക്സിസിനകത്ത് ഈ രണ്ട് പോയിൻറ്റ്സ് പ്ലോട്ട് ചെയ്ത ആ ഒരു വ്യക്തിയുടെ ഈ ഒരു ഗുണങ്ങൾ ആ വ്യക്തി ഈ ഒരു ആരോ കാണിച്ചു തന്നെ അവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ആ സർവേയുടെ ഔട്ട്പുട്ടിൻ്റെ നമ്പേഴ്സിൽ നിന്നും മനസ്സിലാക്കാം ആ ഒരു ക്വാഡ്രന്റിൽ വരുന്ന ആൾക്കാർ ഏത് തരത്തിൽ ആണെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്ന ആട്രിബ്യൂട്ട്സും അതിൽ നിന്ന് കിട്ടുന്ന നമ്പേഴ്സും വെച്ചിട്ടാണ് നമ്മൾ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി നിശ്ചയിക്കുന്നത്. അപ്പോൾ രണ്ട് ആട്രിബ്യൂട്ട്സ് പോരാന്നുണ്ടെങ്കിൽ രണ്ടിൽ കൂടുതൽ നമ്മളെടുത്തിട്ട് ഇങ്ങനെ പ്ലോട്ട് ചെയ്തു. അതാണ് ബേസിക്കലി വേർഡ്സ് ഇൻ ആക്ച്വലി പുള്ളി പറയുന്നതിൽ നിന്ന് എക്സാക്റ്റ് ആയിരിക്കണം എന്നില്ല. ഞാൻ ഈ ടെക്സ്റ്റ് വായിച്ചിട്ട് എനിക്ക് മനസ്സിലായതാണ്, ചിലപ്പോൾ അത് തെറ്റായിരിക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വായിക്കുന്നു. അപ്പം ഞാൻ കണ്ടെത്തിയെന്ന് വെച്ചാൽ ഈ വായിക്കുന്ന കൂട്ടത്തിൽ നമുക്കൊരാളെ പഠിപ്പിക്കുന്ന രീതിയിലായാൽ അപ്പോഴാണ് ഈ ട്രാൻസ്ലേഷൻ, ഇപ്പം ഞാൻ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുക, അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പം അതിനുവേണ്ടി കൂടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഈ നമ്പേഴ്സ് കളക്ട് ചെയ്തിട്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ പേരിൽ ഇവിടെ ഞാൻ രണ്ട് ഇപ്പം എക്സ്ട്രാവേർഷൻ ഇൻട്രാവേർഷൻ എന്ന് പറഞ്ഞ രണ്ട് ട്രേറ്റ്സിൻ്റെ നമ്പേഴ്സ് കളക്ട് ചെയ്തിട്ട് കൊസൈൻ സിമിലാരിറ്റി വെച്ച് നോക്കുമ്പോൾ ഈ ജെയ് എന്ന് പറഞ്ഞ ആളും ഈ പേഴ്സൺ 1 തമ്മിൽ നല്ല സാമ്യമുണ്ട്. ഇപ്പോൾ കൊസൈൻ സിമിലാരിറ്റി അതിൻ്റെ മാത്തമാറ്റിക്കൽ ഡീറ്റെയിൽസിലോട്ടൊന്നും പോകണ്ട. അവർ ഈ സെയിം സിമിലാരിറ്റീസ് ഉള്ളവർ, ഇപ്പോൾ ഒരു ജോബിൽ ഒരാളെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ അയാളുടെ ആറ്റിറ്റ്യൂഡും അയാളുടെ ക്യാരക്ടറൈസും വെച്ചിട്ട് വേറൊരാളെ കണ്ടെത്തണമെങ്കിൽ നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പം പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആട്രിബ്യൂട്ട്സ് കളക്ട് ചെയ്ത് അതിൻ്റെ നമ്പേഴ്സ് വെച്ചിട്ട് നമ്മൾ കോസൈൻ സിമിലാരിറ്റി, ഇപ്പം ഇതിൽ മൂന്ന് ആക്സസിൽ കൂടുതൽ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മൂന്നിൽ കൂടുതൽ നമ്മൾ ആട്രിബ്യൂട്ട്സ് കളക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊസൈൻ സിമിലാരിറ്റി യൂസ് ചെയ്ത് വെച്ചാൽ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഏതൊക്കെ വ്യക്തികളാണ് ഒരാളുടെ, ഇപ്പോൾ ജയ് എന്ന് പറഞ്ഞ ആളുടെ ശീലങ്ങളുള്ള അല്ല ആറ്റിറ്റ്യൂഡുള്ള വേറെ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്കങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പം ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. എങ്ങനെ ഇതിനെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നോക്കാം, ഏതൊക്കെ ടൂൾസ് വെച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കവർ ചെയ്തേക്കുന്ന പേഴ്സണാലിറ്റി എംബഡിംഗ് ആണ്. ഒരു ഒരാളുടെ വ്യക്തിത്വം വെച്ചിട്ട് എങ്ങനെ ബാക്കിയുള്ളവരെ കണ്ടുപിടിക്കാം. ഇപ്പോൾ നമ്പേഴ്സ് വെച്ചിട്ടാണ് നമ്മളിത് മെയിൻലി ചെയ്തത്. അതൊരു അപ്രോച്ചാണ്. ഇപ്പോൾ കുറേ ഉണ്ട് നമുക്ക് ഇത്. ഇതിൻ്റെ ബേസിക്കലി ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന ടെക്സ്റ്റ് ടു നമ്പേഴ്സ് ആക്കുമ്പോൾ ആ നമ്പേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ന്യൂറൽ നെറ്റ്വർക്ക് ഓടിക്കുന്നത്. അപ്പോൾ ഈ നമ്പേഴ്സിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് അത് വാലിഡ് ആണോ ഇല്ലയോ എന്നുള്ള ഒരു ജസ്റ്റിഫിക്കേഷനാണ് ഈ ബ്ലോഗ്. ഇതെല്ലാം കുറേ ഉണ്ട്, നമ്മൾ ജസ്റ്റ് കുറച്ചുകൂടെ സിമ്പിൾ ആയതുകൊണ്ട് ഇത് പിക്ക് ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ, ഇത് നമുക്ക് കുറച്ചുകൂടെ പഠിക്കണം എന്ന് വെച്ചാൽ നമ്മളിതിനെ ബ്ലോഗ് ആക്കണം. അപ്പോൾ എങ്ങനെ ബ്ലോഗ് ചെയ്യാമെന്നുള്ളത് ഈ ഫാസ്റ്റ് എഐയുടെ ഒരു ഒരു അപ്രോച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് ഗോത്രൂ ചെയ്യുക. ജേർമി ഹൊവാർഡാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. ഞാനിത് ഗോത്രൂ ചെയ്തിട്ട് ഇതിൻ്റെ ടെംപ്ലേറ്റ്സ് വെച്ചിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇപ്പോൾ ഇവിടെ നോക്കാമെങ്കിൽ ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ഈ മെത്തേഡിൽ ക്രിയേറ്റ് ചെയ്ത ബ്ലോഗ്സ് ആണ്. ഇത് ഫ്രീ ആണ്, ഗിറ്റ് ഹബ് ആണ് ഇതിൻ്റെ ഇത് റെൻഡർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് ഇപ്പോൾ നോക്കാമെങ്കിൽ ഈ COVID-19 പുള്ളി ഒരു ഇപ്പോൾ മാസ്കിൻ്റെ ആവശ്യകത കുറിച്ച് 2020 ചെയ്ത ഒരു ബ്ലോഗ്. ഞാൻ ആക്ച്വലി ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ടെക്സ്റ്റ് ആണ്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ടെക്സ്റ്റ് വെച്ചിട്ട് നമ്മൾ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഒരു മെഷീൻ ലേണിംഗ്. അപ്പോൾ നമ്മൾ ഓർഗാനിക്കലി എങ്ങനെ മലയാളം വേർഡ്സും സെൻറ്റൻസും ഫോം ചെയ്യാമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ടു മലയാളം കൊടുത്താൽ നമുക്ക് മലയാളം കിട്ടും. പക്ഷേ ഈ ടെക്സ്റ്റ് പോലും ഇത് ഓർഗാനിക്, ഇത് അവരൊരു മോഡലിനെ ബേസ് ചെയ്ത്, ഇപ്പോൾ ആ മോഡലിനുള്ള ഡേറ്റ എന്ന് വെച്ചാൽ ചിലപ്പോൾ നെറ്റിൽ നിന്ന് എടുത്തതായിരിക്കും. അപ്പോൾ നമ്മൾ മലയാളികൾ എഴുതിയതോ സംസാരിച്ചതോ ഉള്ളതായിരിക്കണം എന്നില്ല. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ നിത്യവും ഇങ്ങനെ ബ്ലോഗുകൾ ചെയ്ത് ചെയ്ത് നമ്മുടെ ഓരോരുത്തർ സ്റ്റൈല് വരുമ്പോഴാണ് ഇവർ ആ ഡേറ്റനെ, എന്തായാലും ഇൻ്റർനെറ്റ് ഡിജിറ്റൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ മെഷീൻ ലേണിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടെ ഓർഗാനിക്കായിട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇപ്പം ഇത് നമുക്ക് ഒരു റെഫറൻസ് ആയിട്ട് വെച്ചിട്ട് വേർഡ്സ് നമ്മുടെ എന്ന രീതിയിൽ ചെയ്യാം. അപ്പം ഒന്നെന്ന് വെച്ചാൽ ഈ ഒരു ബ്ലോഗ്സ് നോക്കി ഞാൻ സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ ഞാൻ നോക്കിയിട്ട് ഈ വാക്കുകളൊക്കെ വളരെ പ്രയാസമാണ്. മീൻസ് അതൊരു സയൻസ് ഒരു വളരെ നമ്മൾ നോർമൽ രീതിയിലുള്ളൊരു ഇത് കിട്ടുന്നില്ല, ഒരു സുഖം കിട്ടുന്നില്ല. അപ്പം ഞാൻ എന്തെടുത്തു കുറേ വേസ് എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ ഒന്നെന്ന് വെച്ചാൽ VS കോഡിനകത്ത് മാർക്ക്ഡൗൺ എന്ന് പറഞ്ഞൊരു ടെക്നിക്ക്, അത് ഗിറ്റ് ഹബിൻ്റെ ഒരു റെൻഡറിങ് മെക്കാനിക്സ്. അപ്പോൾ ഞാൻ ഒരു കോൺസെപ്റ്റ് എൻ്റെ മനസ്സിൽ വന്നു, ആ മനസ്സിൽ വന്ന കോൺസെപ്റ്റിനെ ഞാൻ ഇംഗ്ലീഷിൽ ആദ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള ഇതിൽ എഴുതിയിട്ട് പിന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ട്രാൻസ്ലേറ്റ് എന്ന് വെച്ചാൽ ഞാൻ മഞ്ജരി എന്ന് പറഞ്ഞ ഫോണ്ട് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ടെക്സ്റ്റിനെ ഇത് നോക്കാമെങ്കിൽ ഇവിടെ ഒരു പ്രിവ്യൂ വരും. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാമെങ്കിൽ ഇത് ഇവിടെ ആക്ച്വലി ഇതിനകത്തൊരു VS കോഡിനകത്ത് ഇത് നോക്കാമെങ്കിൽ ഇത് മഞ്ചേരി ടെക്സ്റ്റാണ്, പക്ഷേ മാർക്ക്ഡൗണിൽ മഞ്ചേരി അല്ല വരുന്നത്. മാർക്ക്ഡൗണിൽ യൂണിക്കോഡാണ്. ഇതിൽ ഫോണ്ട് മാച്ചിങ് അല്ല. ഇത് ഡിഫറൻസ് നോക്കാമെങ്കിൽ ഇത് മഞ്ചേരിയും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മഞ്ചേരിയും റൈറ്റ് സൈഡിൽ കാണുന്ന യൂണിക്കോഡാണ്. ഫോണ്ടില്ല, അതെനിക്കൊന്ന് ഫോണ്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ബേസിക്കലി നമ്മൾ മാർക്ക്ഡൗണിൽ ഗിറ്റ് ഹബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോണ്ട് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ തൊട്ട് ഓവർലീഫ് എന്ന് പറഞ്ഞൊരു ടൂള് നോക്കിയായിരുന്നു. അപ്പോൾ ഓവർലീഫിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നോക്കാമെങ്കിൽ നമുക്ക് ഇത് നോക്കാം, ഇത് നല്ല നമുക്ക് PDFൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എന്തെടുത്ത് നമ്മളിവിടെ ഓവർലീഫിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സെറ്റിങ്സിനകത്ത് പോയിട്ട് ഇവിടെ ഇവിടെ കമ്പൈലർ മാറ്റി ലെക്സ് ലേറ്റെക് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ അപ്ലോഡ് ചെയ്യാം. എനിക്കിത് മഞ്ചേരി ഓപ്പൺ സോഴ്സ് ആണ്. ഞാൻ നമ്മളിതിൽ അപ്ലോഡ് ബട്ടൺ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ഇനിയും ഇവിടെ ടൈപ്പ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിൻഡോസ് ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് ആണല്ലോ വരുന്നത്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ലാംഗ്വേജ് ഓറിയൻറ്റഡ് കീബോർഡ് സെലക്ട് ചെയ്തിട്ട് മലയാളം ഫോണറ്റിക്സ്
സെലക്ട് ചെയ്യണം. എന്നിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മഞ്ചേരി ഫോണ്ട് സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ഓക്കെ, എൻ്റെ നെറ്റ് പോയി. എന്തായാലും ടൈപ്പ് ഓക്കെ സാ ഓക്കെ നെറ്റ് തിരിച്ച് വന്നിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, നെറ്റ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.